അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 21-ാമത്തെ അധ്യായത്തിൽ 48-ാമത്തെ ശ്ലോകത്തിൻ്റെ ഉത്തരാർദ്ധം മുതൽ 61-ാമത്തെ ശ്ലോകം വരെയാണ് ഇന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. കന്യോവാച സന്ദേഹേനൈവ മജ്ജാമി മൂർഖകൃത്യമിദം യഥാ മയാ സുദർശനപൂർവം ധൃതശ്ചേതസി നാന്യഥാ കാരണം പുണ്യപാപാനാം മന ഏവ മഹീപതേ. മനസ്സാ വിധൃതം ത്യക്ത്വാ കഥമന്യം വൃണേ പിതാ കൃതേ പണേ മഹാരാജ സർവേഷാം വശഗാഹ്യഹം. ഏകപാലയിതാ ദ്വൗ വാ ബഭവോ വാ ഭവന്തി ചേൽ കിം കർത്തവ്യം തദാ താതാ വിവാദേ സമുപസ്ഥിതേ. സംശയാധിഷ്ഠിതേ കാര്യേ മതിം നാഹം കരോമ്യതാ. മാ ചിന്താം കുരു രാജേന്ദ്ര ദേഹി സുദർശനായ മാം. വിവാഹം വിധിനാ കൃത്വാ സംവിധാസ്യതി ചണ്ഡികാ. യന്നാമ കീർത്തനാദേവ ദുഃഖൗഘോ വിലയം വ്രജേൽ. താം സ്മൃത്വാ പരമാം ശക്തിം കുരു കാര്യമതന്ത്രിത. ഗത്വാ വദ നൃപേഭ്യസ്ത്വം കൃതാഞ്ജലിപുടോദ്യ വൈ.
ആഗന്തവ്യം ചശ്വ സർവൈരിഹ ഭൂപൈ സ്വയംവരേ ഇത്യുക്ത്വാ ത്വം വിസൃജ്യാശു സർവം നൃപതിമണ്ഡലം. വിവാഹം കുരു രാത്രൗ മേ വേദോക്തവിധിനാ നൃപ പാരിബർഹം യഥായോഗ്യം ദത്വാ തസ്മൈ വിസർജയ. ഗമിഷ്യതി ഗൃഹീത്വാ മാം ധ്രുവസന്ധിസുതഃ കില കദാചിത്തേ നൃപാ ക്രുദ്ധാ സംഗ്രാമം കർത്തുമുദ്യത. ഭവിഷ്യതി തദാ ദേവീ സാഹായ്യം ന കരിഷ്യതി സോപി രാജസുതൈസ്തൈസ്തു സംഗ്രാമം സംവിധാസ്യതി. ദൈവാൻ മൃതേ മൃതേ തസ്മിൻ മരിഷ്യാമ്യഹമപ്യുത സ്വസ്തിതേസ്തു ഗൃഹേ തിഷ്ഠ ദത്വാ മാം സഹ സൈന്യക. ഏകൈവാഹം ഗമിഷ്യാമി തേന സാർത്ഥം രിരംസയാ. വ്യാസ ഉവാച ഇതി തസ്യാ വചഃ ശ്രുത്വാ രാജാസൗ കൃതനിശ്ചയാ മതിം ചക്രേ തഥാ കർത്തും വിശ്വാസം പ്രതിപദ്യ ച. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 21-ാമത്തെ അധ്യായം. ഇവിടെ 48-ാമത്തെ ശ്ലോകം മുതൽ 61 കൂടിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കന്യക പറഞ്ഞു, സംശയകരമായുള്ള ഇക്കാര്യത്തിൽ മുഴുകില്ല. സത്യത്തിൽ വിഡ്ഢികളുടെ പ്രവർത്തിയത്. മുമ്പേ തന്നെ സുദർശനനെ ഞാനും വരിച്ചുവല്ലോ. പുണ്യപാപങ്ങൾക്കു ഹേതു മനസ്സാണല്ലോ. മനസ്സാൽ വരിച്ചൊരാളെ വിട്ടു മറ്റൊരാളെ വയ്യ. പന്തയത്തിലെല്ലാവർക്കും വിധേയ ഞാനും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പന്തയം ജയിച്ചിടുന്നതൊരാളോ രണ്ടാളോ ആകാം. അപ്പോഴും വിവാദം, അപ്പോൾ ഞാൻ എന്തു ചെയ്യും? സംശയമുള്ള കാര്യത്തിൽ എനിക്കു സമ്മതമല്ല. എന്നെ സുദർശനനേകു വിചാരം വേണ്ട. വിധിപൂർവം വിവാഹം നൽ ചണ്ഡികയോ ശാന്തിയേകും. ദേവീനാമം കൊണ്ടു ദുഃഖം നശിക്കും നൂനം. ശക്തിയെ മനസ്സിലോർക്കൂ, കർത്തവ്യത്തെ നിറവേറ്റു. രാജാക്കന്മാരോടു ഇപ്പോൾ ചെന്നു പറയൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സ്വയംവരത്തിനായിട്ടു എല്ലാവരും നാളെ എത്തു. അവരെ അങ്ങിനെ മെല്ലെ മടക്കിടുക. വേദോക്തമായി മമ വേളി രാത്രി തന്നെ നടത്തുക. ശക്തി
നദി പോലെ സ്ത്രീധനവും അവനേകണം. ധ്രുവസന്ധിപുത്രൻ എന്നെ കൊണ്ടുപോകും ഒരു പക്ഷേ രാജാക്കന്മാർ ക്രുദ്ധരായി യുദ്ധം ചെയ്തിടും. അപ്പോൾ ദേവിയെത്തി നമ്മെ സഹായിക്കും. സുദർശനൻ രാജകുമാരന്മാരുമായി യുദ്ധം ചെയ്തിടും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. നിർഭാഗ്യത്താൽ സുദർശനൻ യുദ്ധത്തിൽ മരിച്ചിടുകിൽ നിർഭാഗ്യവതിയാം ഞാനും മരിക്കും തീർച്ച. എന്നെ സുദർശനനേകു സൈന്യസമേതനായിട്ടു എതിർക്കാനായി ഗൃഹത്തിങ്കൽ തന്നെ നിന്നാലും ഞാനൊറ്റയ്ക്കു എന്റെ ജീവനായിട്ടുള്ള അവനൊപ്പം വിഹരിക്കാനായിട്ടെപ്പോൾ പോയിടാം താതാ. വ്യാസൻ പറഞ്ഞു, മകളുടെ വാക്കു കേട്ടു രാജാവിനു ഉറപ്പായി അങ്ങിനെ തന്നെ ചെയ്യുവാൻ തീരുമാനിച്ചു. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, അമ്മേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം. അതാണ് നമ്മൾ ഇന്ന് അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയുടെ 276 ദിവസം അനുസ്മരിക്കുന്നത്. അതിൽ 48 ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം മുതൽ ഈ അധ്യായം സമർപ്പിക്കപ്പെടുന്ന 61 ശ്ലോകം വരെ. അതിനു മുമ്പ് അമ്മയുടെ അവദാനങ്ങളെ കീർത്തിക്കുന്ന ആ ശ്ലോകം ചൊല്ലി നമുക്ക് ആരംഭിക്കാം. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം, ദേവീ ഭാഗവതം പുരാണതിലകം, ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സുബാഹുവിൻ്റെ വാക്ക് കേട്ട് പുത്രിയായ ശശികല വീണ്ടും പറഞ്ഞു. കന്യോവാച, കന്യക പറയുകയാണ്, സന്ദേഹേ നൈവമജ്ജാമി മൂർഖകൃത്യമിതം യത. സംശയകരമായിട്ടുള്ളൊരു കാര്യത്തിൽ അതിലേക്ക് ഞാൻ കടക്കുന്നേയില്ല, അതിലേക്ക് മുഴുകാൻ നൈവമജ്ജാമി, ഞാൻ അതിലേക്ക് മുഴുകില്ല. കാരണം ഇത് വിഡ്ഢികളുടെ മൂർഖകൃത്യമിതം യത, മൂർഖന്മാരുടെ പ്രവൃത്തിയാണ്. മയാ സുദർശനപൂർവം ധൃതശ്ചേതസി നാന്യഥ, ഞാൻ സുദർശനനെ തന്നെ
നേരത്തെ തന്നെ മനസ്സാ വരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് യാതൊരു മാറ്റവുമില്ല. അന്യഥ വേറൊരാളെയും ഞാൻ വിവാഹം ചെയ്യില്ല രാജാവേ. കാരണം പുണ്യപാപാനാം മന ഏവ മഹീപതേ. ഹേ മഹീപതേ, പുണ്യപാപങ്ങൾക്ക് കാരണം എന്ന് പറയുന്നത് മനസ്സാണ്. ആ മനസ്സിൽ ഞാൻ സുദർശനനെ എത്രയോ നേരത്തെ തന്നെ ഭർത്താവായി പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. മനസാ വിധൃതം തെക്വ, മനസാ പരിഗ്രഹിച്ച ഒരാളെ ഉപേക്ഷിച്ചിട്ട് കഥമന്യം വൃണേ പിത, എങ്ങനെയാണ് ഞാൻ മറ്റൊരാളെ സ്വീകരിക്കുക? അച്ഛനോട് പറയുകയാണ്. പന്തയം വെച്ചാൽ കൃതേപണേ മഹാരാജ സർവേഷാം വശഗാഹ്യഹം. അങ്ങനെ പന്തയം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും വിധേയാകേണ്ടി വരും. അത് സാധിക്കില്ല. ഏക പാലയിതാദ്വൗ വാ ബഹവോ വാ ഭവന്തി ചേൽ കിം കർത്തവ്യം തഥാ താത വിവാദേ സമുപസ്ഥിതേ. അപ്പം ഇവിടെ പന്തയം ജയിക്കുന്നത് ചിലപ്പോൾ ഒരാളാവില്ല, രണ്ടുപേരുണ്ടാവാം. അല്ലെങ്കിൽ ബഹവോ വാ ഭവന്തി ചേൽ, അനേകം പേരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ വീണ്ടും വിവാദം ഉണ്ടാവില്ലേ ഈ ജയിച്ച ആളുകളൊക്കെ തമ്മിൽ? അതുകൊണ്ട് താതാ അച്ഛ, അപ്പോൾ ഞാൻ എന്തു ചെയ്യും? കിം കർത്തവ്യം തഥാ, അപ്പം പിന്നെ ഞാൻ എന്തു ചെയ്യും? സംശയാധിഷ്ഠിതേ കാര്യേ മതിംനാഹം കരോമ്യത. അതുകൊണ്ട് സംശയാധിഷ്ഠിതമായിട്ടുള്ള കാര്യത്തിന് ഞാൻ സമ്മതിക്കില്ല. മാ ചിന്താം കുരു രാജേന്ദ്ര, ഹേ രാജശ്രേഷ്ഠ, അങ്ങ് ചിന്തിക്കുകയേ വേണ്ട, വിചാരപ്പെടണ്ട. ദേഹി സുദർശനായ മാം, എന്നെ സുദർശൻ അങ്ങോട്ട് കൊടുത്തോളൂ, ബാക്കിയുള്ള കാര്യമൊന്നും അച്ഛൻ ആലോചിച്ച് വിഷമിക്കേണ്ട എന്നാണ്. വിവാഹം വിധിനാ കൃത്വാ ശം വിധാസ്യതി ചണ്ഡിക. വിവാഹം ഭംഗിയായിട്ട് വിധിപൂർവം നടക്കട്ടെ. പിന്നെയോ ശം വിധാസ്യതി ചണ്ഡിക, ആ ചണ്ഡികാദേവി ജഗജ്ജനനിയായിരിക്കുന്ന ഭഗവതി ശം വിധാസ്യതി, ശാന്തി നൽകട്ടെ. എന്നാമകീർത്തനാദേവ ദുഃഖൗഘോ വിലയം വ്രജേൽ. ആരുടെ നാമസങ്കീർത്തനം കൊണ്ടാണോ സകല ദുഃഖങ്ങളും നശിക്കുന്നത്, സകല ദുഃഖങ്ങളും ശമിക്കുന്നത്, ആ ഭഗവതി, ആ ചണ്ഡിക നമ്മളെ രക്ഷിക്കും, നമുക്ക് ശാന്തി തരും. താം സ്മൃത്വാ പരമാം ശക്തിം കുരു കാര്യമതന്ത്രിത ഗത്വാ വദ നൃപേഭ്യസ്ത്വം കൃതാഞ്ജലിപുടോദ്യവൈ. ആ പരമമായ ശക്തിയെ വിചാരിച്ചുകൊണ്ട് ഒരു കുലുക്കവുമില്ലാതെ കർത്തവ്യം നിറവേറ്റു. ആ രാജാക്കന്മാരോട് ഇപ്പം തന്നെ ചെന്ന് കൃതാഞ്ജലിപുടോദ്യവൈ, അവിടെ ചെന്ന് കൂപ്പുകൈയുമായിട്ട് പറയാം. അവരോട് എന്താ പറയേണ്ടത്? ആഗന്തവ്യം ചശ്വ സർവൈരിഹ ഭൂപൈ സ്വയംവരെ ഇത്യുക്ത്വാ ത്വം വിസൃജ്യാശു സർവം നൃപതിമണ്ഡലം. ആ രാജാക്കന്മാരുടെ കൂട്ടത്തെ മുഴുവൻ, സകല രാജാക്കന്മാരോട് എന്തു പറയണം? നാളെ സ്വയംവരത്തിന് ആഗന്തവ്യം ചശ്വ സർവൈരിഹ ഭൂപൈ സ്വയംവരെ, എല്ലാവരും സ്വയംവരത്തിന് നാളെ ഇങ്ങോട്ട് വരണമെന്ന് പറയാം. എന്നിട്ട് എല്ലാ രാജാക്കന്മാരെയും പറഞ്ഞേക്കുക. വിസൃജ്യാശു സർവം നൃപതിമണ്ഡലം. വിവാഹം കുരു രാത്രവുമേ. സുദർശനും ഞാനും തമ്മിലുള്ള വിവാഹം എപ്പോൾ നടത്തണം? രാത്രി നടത്തണം. വേദോക്ത വിധിനാ നൃപ, വേദത്തിൽ പറഞ്ഞുള്ള വിധിപ്രകാരം വിവാഹം നടത്തുക. പിന്നെയോ പാരിബർഹം യഥായോഗ്യം, അങ്ങനെയാണ്. ഇപ്പോൾ സ്ത്രീധനം അല്ലെങ്കിൽ സമ്മാനം കൊടുക്കുന്നതിൽ തെറ്റില്ല. അത് യോഗ്യതയനുസരിച്ച്, ശക്തി അനുസരിച്ച് ആ പാരിബർഹത്തെ തസ്മൈ ദത്വ, ആ സുദർശനു കൊടുത്തിട്ട് പറഞ്ഞയക്കുകയാണ് വേണ്ടത്. ഗമിഷ്യതി ഗൃഹീത്വാ മാം ധ്രുവസന്ധിസു തക്കില. ധ്രുവസന്ധിയുടെ ആ പുത്രൻ സുദർശനൻ എന്നെയും സ്വീകരിച്ചുകൊണ്ട് പൊക്കോളും. ഗമിഷ്യതി കഥാചിത്തേ നൃപാക്രുദ്ധ സംഗ്രാമം കർത്തുമുദ്യത. അപ്പം ചിലപ്പോൾ എന്നെയും കൊണ്ട് അദ്ദേഹം പോയി കഴിയുമ്പോൾ രാജാക്കന്മാര് ദേഷ്യത്തോടുകൂടി ക്രുദ്ധരായി, ക്രോധാവേശിതരായി, യുദ്ധത്തിന് തയ്യാറായി എന്നും വന്നേക്കാം. അച്ഛൻ ഉദ്ദേശിക്കുന്ന കാര്യം ചിലപ്പോൾ സംഭവിക്കാം. ആ സമയത്തോ ഭവിഷ്യതി തഥാ ദേവി സാഹായ്യം ന കരിഷ്യതി. നമുക്ക് ആ ദേവി അവതരിച്ച് ആവിർഭവിച്ച് നമുക്ക് സഹായങ്ങൾ നൽകും. സോപി രാജസുതൈസ്തൈസ്തു സംഗ്രാമം സംവിധാസ്യതി. സുദർശനനും
ആ രാജകുമാരന്മാരോട്, ആ രാജാക്കന്മാരോട് ഏറ്റുമുട്ടിക്കോളും. അമ്മയുടെ സഹായം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. ദൈവാൻ മൃതേ തസ്മിൻ മരിഷ്യാമ്യഹമപ്യുത. ഇനി ഭാഗ്യദോഷം കൊണ്ട് അല്ലെങ്കിൽ അമ്മയുടെ സങ്കല്പം കൊണ്ട് യുദ്ധത്തിൽ സുദർശനൻ മരിച്ചാലോ? അങ്ങനെയാണെങ്കിൽ ഞാനും അതേപോലെ തന്നെ മരിഷ്യാമ്യഹമപ്യുത, ഞാനും മരിക്കും. സ്വസ്ത്യസ്തേസ്തു, അവിടുത്തേക്ക് അച്ഛന് മംഗളുണ്ടാവട്ടെ. ഗൃഹേ തിഷ്ഠ ദത്വാമാം സഹ സൈന്യക, എന്നെ സുദർശന് നൽകിയിട്ട് സൈന്യങ്ങളോടുകൂടി അവിടുന്ന് ഗൃഹത്തിൽ തന്നെ ഇരിക്കുക. ഏകൈവാഹം ഗമിഷ്യാമി തേന സാർദ്ധം നിരംസയ, ഞാൻ ഒറ്റയ്ക്ക് ആ സുദർശനോടുകൂടി വിഹരിക്കാനായി പോയിക്കോളാം. അച്ഛൻ വേറൊന്നും ചിന്തിക്കേണ്ട. ഇന്ന് രാത്രി തന്നെ വിവാഹം നടത്തുക എന്ന് പറയുന്നു. വേദവ്യാസം പറയുകയാണ്, ഇതി തസ്യാ വചശ്രുത്വാ രാജാസൗ കൃതനിശ്ചയ മതിം ചക്രേ തഥാ കർത്തും വിശ്വാസം പ്രതിപദ്യ ച. ഇങ്ങനെ ആ ശശികലയുടെ വാക്കുകേട്ടപ്പോൾ ആ വാക്കുകളെ സ്വീകരിച്ചുകൊണ്ട് അച്ഛനായ സുബാഹു അതിന് തയ്യാറായി എന്ന് പറയുന്നു. ഉറപ്പിച്ചു, രാജാവ് ഉറപ്പിച്ചു. എന്ത്? ഇനി വിശ്വാസത്തോടുകൂടി അങ്ങനെ തന്നെ ചെയ്യാൻ. മതിം ചക്രേ തഥാകർത്തും വിശ്വാസം പ്രതിപദ്യച്ച. എന്താണോ ശശികല പറഞ്ഞത് അതേപോലെ നേരെ രാജാക്കന്മാരുടെ അടുത്ത് പോവുക, നാളെ സ്വയംവരത്തിന് വരാൻ പറയുക. ഒരർത്ഥത്തിൽ അവരെ പറഞ്ഞു പറ്റിക്കലാണ്, പക്ഷേ കാര്യസാധ്യത്തിനു വേണ്ടി അത് ചെയ്യണം എന്ന് മകൾ നിർദ്ദേശിച്ചപ്പോൾ ആ സുബാഹു രാജാവ് അത് തന്നെ ചെയ്യാനായിട്ട് തീർച്ചപ്പെടുത്തി എന്നും പറഞ്ഞുകൊണ്ടാണ് ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 21-ാമത്തെ അധ്യായം സമർപ്പിക്കുന്നത്. നാളെ 22-ാമത്തെ അധ്യായത്തിൽ ആദ്യ ശ്ലോകങ്ങൾ 1 മുതൽ 8 കൂടിയുള്ള ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് നമുക്ക് നാളെ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കാം. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു,
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.